നമസ്കാരം, ഇത് ഭാരത് ലൈവ്. എന്തായാലും ഇവിടുത്തെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യവും സ്ത്രീ സുരക്ഷയും സ്ത്രീയുടെ പുരോഗമനവും ഒക്കെ കഴിഞ്ഞ കുറേ നാളുകൾ ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇതൊക്കെ അവസാനം വെറും ചർച്ചകളായി മാത്രം അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയുള്ളൂ എന്ന് വ്യക്തമായി തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാം. ഇവിടെ ഒരു മതത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അവരുടെ ആചാരങ്ങളും അവരുടെ രീതികളും വച്ചു പുലർത്തിക്കൊണ്ട് ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പുരോഗമനത്തെ ഇല്ലാതാക്കുന്ന, വേണമെങ്കിൽ മറ്റ് മതങ്ങളുടെ നവോത്ഥാനവും മറ്റ് കാര്യങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രീതിയും സമ്പ്രദായവുമൊക്കെ നമ്മൾ ഒത്തിരി കണ്ടതാണ്. ഈ വിഷയത്തിൽ മലപ്പുറത്ത് രാമപുരത്തുണ്ടായ ഈ പെൺകുട്ടിയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ പെൺകുട്ടിയെ വേദിയിൽ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങളിലൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. എല്ലാം വളരെ സോഫ്റ്റായ മൃദുവായ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. ശക്തിയുക്തം പ്രതികരിക്കാൻ ആരും തയ്യാറായില്ല എന്നതാണ് ഇന്നും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യം പ്രതികരിച്ച ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹം വ്യക്തമായി തന്നെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇവിടുത്തെ സ്ത്രീകൾക്ക് നവോത്ഥാനത്തിലേക്ക്, മുൻപന്തിയിലേക്ക്, സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് എല്ലാ മേഖലകളിലും കടന്നു വരാനുള്ള ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകണം എന്ന രീതിയിലുള്ള വളരെ ശക്തമായ വിമർശനാത്മകമായ ഒരു പ്രതികരണമാണ് ബഹുമാനപ്പെട്ട ഗവർണർ നടത്തിയത്. അദ്ദേഹം വളരെ ദുഃഖത്തോടുകൂടി തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള നിലയ്ക്ക് ഗവർണർ പ്രതികരിച്ചു. ഇതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കണം. പെൺകുട്ടികളെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടാനുള്ള ഗൂഢാലോചനയാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെതിരെ ബോധവൽക്കരണം ആവശ്യമാണ്. ഒറ്റക്കെട്ടായി സമൂഹം ഈ വിഷയത്തിൽ പ്രതികരണം ഉയർത്തണം. പെൺകുട്ടിയെ അപമാനിച്ചതിലൂടെ സമസ്ത നേതാവ് ഗുരുതരമായ കുറ്റകൃത്യമാണ് ചെയ്തത് എന്ന് നേരത്തെ ഗവർണർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുപോലെ തന്നെ ഹിജാബ് ധരിച്ചാണ് പെൺകുട്ടി വേദിയിലേക്ക് എത്തിയത്, ആ പെൺകുട്ടിയെയാണ് അപമാനിച്ചത്. മതപരമായ ഒരു വസ്ത്രധാരണ രീതിയിലെത്തിയ ഒരു കുട്ടിയെപ്പോലും ഇത്തരത്തിൽ അപമാനിക്കുന്ന ആ പിഞ്ചു മനസ്സിലേക്ക് കാലുഷ്യത്തിൻ്റെ, താൻ സമൂഹത്തിൻ്റെ ഭാഗമല്ല, താൻ വേറെ ഏതോ ഒരു ലോകത്താണ്, താൻ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടപ്പെടേണ്ട ഒരു വ്യക്തിയാണ് താൻ എന്ന ബോധം ആ കുട്ടിയുടെ സ്വത്വത്തെ എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യം പൊതുസമൂഹം, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം ലീഗ് ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ പലതരത്തിലുള്ള, അപ്പം ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ സ്ത്രീകളെ എങ്ങനെ മാറ്റി നിർത്തുന്ന സംഘടനയൊന്നുമല്ല, എന്നാലും അവർക്കൊരു തീവ്ര സ്വഭാവമുണ്ട്. ഇത്തരത്തിൽ മതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ വികസനം, പ്രത്യേകിച്ചും സ്ത്രീപക്ഷ വികസനത്തെ, അല്ലെങ്കിൽ സ്ത്രീപക്ഷ പുരോഗമനവാദത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഗൂഢതന്ത്രങ്ങളാണ് ഇവിടെ മെനയുന്നത് എന്ന കാര്യം ഒന്നുകൂടി ചൂണ്ടിക്കാട്ടുകയായിരുന്നു ഗവർണർ. തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെ സമൂഹം ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ പ്രതികരിക്കണം. ഇത്തരത്തിലുള്ള ഗൂഢാലോചനകളെ, ഇത്തരത്തിലുള്ള തന്ത്രങ്ങളെ നേരിടണം. ഇത്തരത്തിലുള്ള ആളുകളെ, ഇത്തരത്തിലുള്ള സംഘടനകളെ വ്യക്തമായി തന്നെ സമൂഹത്തിൻ്റെ പ്രധാനധാരയിൽ നിന്ന് ഒഴിവാക്കി നിർത്താനുള്ള ഒരു ധൈര്യം ഇവിടുത്തെ സംവിധാനങ്ങൾ, പൊതുസംവിധാനങ്ങൾ അടക്കം കാണിക്കണം എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.